ചോദ്യം നമ്പർ 451, ശ്രീ പി പി ചിന്തരഞ്ജൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. സർ, ഏറ്റവും നല്ല ക്രമസമാധാന നിലയുള്ള കുറ്റാന്വേഷണ മികവുള്ള സംസ്ഥാനമായി കേരളം വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. മനുഷ്യാവകാശങ്ങൾ മാനിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കി ന്യായവും നിഷ്പക്ഷവുമായി നീതി നടപ്പിലാക്കി ജനങ്ങളോട് ഒത്തുചേർന്ന് പ്രവർത്തിക്കുകയും അതുവഴി സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാനം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന മികച്ച സേനയാണ് കേരളത്തിൻ്റെ. ജനാധിപത്യ മൂല്യം ഉൾക്കൊള്ളുന്ന സേവന സന്നദ്ധരായ മികച്ച പ്രൊഫഷണലുകളെ സൃഷ്ടിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. നമ്മുടെ ജനമൈത്രി സുരക്ഷാ പദ്ധതി, സ്റ്റുഡൻറ്റ് പോലീസ്, കടലോര ജാഗ്രതാ സമിതി, വനിതാ പോലീസ് വിഭാഗം, ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള പ്രത്യേക നിയമനങ്ങൾ, ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷനുകൾ എന്നിവ ഈ ലക്ഷ്യം സാധ്യമാക്കുന്നതിനുള്ള ശക്തമായ ഇടപെടലുകളാണ്. സാമൂഹ്യ മാധ്യമ ഇടങ്ങളിൽ സാമ്പ്രദായിക രീതിയിൽ നിന്ന് വിഭിന്നമായി പോലീസിൻ്റെ മീഡിയ വിഭാഗം നടത്തിവരുന്ന പ്രചാരണം ലോകത്തിൻ്റെ വിവിധ കോണുകളിലുള്ളവരുടെ അംഗീകാരം നേടിയിട്ടുണ്ട്. പോലീസിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് 1.9 മില്യൺ ഫോളോവേഴ്സ് എന്ന അസാധാരണ നേട്ടവും സ്വന്തമാക്കിയിട്ടുണ്ട്. ലോകത്തൊട്ടാകെ സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന പ്രവണതയാണ്. നമ്മുടെ നാട്ടിലും ഇത്തരം കണികളിൽ പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇത് കണക്കിലെടുത്ത് പുതുതായി രൂപം കൊടുത്ത സൈബർ പോലീസ് ഡിവിഷൻ ഈ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിരവധി പേരാണ് പോലീസ് സേനയിലേക്ക് പുതുതായി കടന്നു വരുന്നത്. ഇവരുടെ സേവനം വിനിയോഗിച്ച് സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും കുറ്റാന്വേഷണങ്ങളിലും മറ്റും അതിവേഗം ഫലപ്രാപ്തി ഉണ്ടാക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ള പ്രധാന പദ്ധതികളുടെ വിശദാംശങ്ങൾ അനുബന്ധമായി ചേർത്തിരിക്കുന്നു. സർ, ബിയും സിയും ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന അച്ചടക്ക നടപടികളും നിയമ നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. 2016 മുതൽ 2024 മെയ് 31 വരെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടതിൻ്റെ പേരിൽ 108 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. അഴിമതി, നിയമവിരുദ്ധ പ്രവർത്തനം, മാഫിയ ബന്ധം എന്നിങ്ങനെ ആരോപണ വിധേയമായ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നുണ്ട്. ക്രിമിനൽ ബന്ധങ്ങളുണ്ടെന്ന് കണ്ടെത്തിയാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും നൽകിയിട്ടുണ്ട്. യെസ്, ശ്രീ പി പി ചിത്തരഞ്ജൻ. സർ, മികച്ച പ്രകടനത്തിലൂടെ രാജ്യത്തിനാകെ അഭിമാനകരമാകുന്ന നിലയിൽ നമ്മുടെ പോലീസ് സേന പ്രവർത്തിക്കുന്നു. ഓരോ മലയാളിക്കും അതിൽ അഭിമാനിക്കാൻ കഴിയുന്നതാണ്. സർ, എൻ്റെ ചോദ്യം, പോലീസ് സ്റ്റേഷനുകളിൽ ഈ പബ്ലിക് റിലേഷൻസ് ഓഫീസർമാരുടെ സംവിധാനം നിലവിലുണ്ടോ എന്നതിനെ സംബന്ധിച്ച്? മുഖ്യമന്ത്രി. സർ, ഇപ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പബ്ലിക് റിലേഷൻ ഓഫീസർ മാത്രമല്ല, അസിസ്റ്റൻറ്റ് പബ്ലിക് റിലേഷൻ ഓഫീസറും ഇപ്പോൾ സ്റ്റേഷനുകളിൽ വേണമെന്ന് കണ്ടിട്ടുണ്ട്. അതിൽ ഒന്ന് ഒരു വനിതയാ പോലീസായിരിക്കണം എന്നും കണ്ടിട്ടുണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ. സർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ടെലഗ്രാം എന്നീ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇരകളെ തേടിപ്പിടിച്ച് ഭീഷണിപ്പെടുത്തിയും വലിയ ലാഭ വാഗ്ദാനം നൽകിയും പണം തട്ടുന്ന രീതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അത് സംബന്ധമായി വിശദമാക്കാമോ? യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. സർ, ഇത് വളരെ സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു പ്രശ്നമാണ്. പലതരത്തിലുള്ള സൈബർ തട്ടിപ്പുകളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന തട്ടിപ്പാണ് ലോ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ ഗ്രേഡ് ഫ്രോഡ്, ഓൺലൈൻ ട്രേഡിംഗ് ഫ്രോഡ് ഇങ്ങനെയുള്ളവ. ഇത് ലോ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ ഫ്രോഡിൽ ഇരയാക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ഒരു വീഡിയോ കോൾ ആദ്യം വരും. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വേഷവിധാനത്തിലിരിക്കുന്ന ഒരു സംഘത്തെയാണ് വീഡിയോ കോളിൽ കാണാനാവുക. അവരെ CBI, മുംബൈ പോലീസ് എന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്നു. ഇരയാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേരിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്നും
അതിൽ മയക്കുമരുന്ന് കണ്ടെത്തിയെന്നും പറയുകയാണ് പതിവ്. ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. വ്യാജ FIR വാറണ്ടുകൾ എന്നിവ അയച്ചു കൊടുത്ത് ഇരയെ പൂർണ്ണമായും മുൾമുനയിൽ നിർത്തുന്നു. തുടർന്ന് ഇരയുടെ അക്കൗണ്ട് പരിശോധിക്കുന്നതിനായി അക്കൗണ്ടിലെ മുഴുവൻ പണവും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കുന്നു. ഒരു അന്വേഷണ ഏജൻസിയും അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടില്ല എന്ന് നാം മനസ്സിലാക്കണം. അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും ബാങ്ക് മുഖാന്തരം ഏത് പരിശോധന നടത്താനും അന്വേഷണ ഏജൻസികൾക്ക് കഴിയുമെന്നിരിക്കെ അവർക്ക് പണം ട്രാൻസ്ഫർ ചെയ്യിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് വസ്തുത. സർ, രണ്ടാമത്തത് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ട്രേഡിംഗ് ഫ്രോഡാണ്. ഇരകളെ വാട്സാപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ ചേർത്ത് നിക്ഷേപകർക്കുള്ള ക്ലാസുകളും മറ്റും നൽകി വിശ്വാസം പിടിച്ചു പറ്റുന്നു. തുടർന്ന് വലിയ തുകകൾ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റുകൾ വഴിയാണ് നിക്ഷേപം സ്വീകരിക്കുക. നിക്ഷേപകർക്ക് തങ്ങളുടെ യൂസർ അക്കൗണ്ടിൽ വലിയ ലാഭം നേടിയതായി കാണാൻ കഴിയുന്നു. എന്നാൽ നിക്ഷേപിച്ച തുക മുഴുവൻ നഷ്ടപ്പെടുകയും ലാഭം കിട്ടിയതായി കാണുന്ന തുക പിൻവലിക്കാൻ കഴിയാതെ വരികയും ചെയ്യുകയാണ് ഇരകൾക്ക് തട്ടിപ്പ് മനസ്സിലാകുന്നത്. സർ, ഇത്തരം കെണികളിൽ വീഴാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അടിയന്തര സഹായത്തിനായി ടോൾ ഫ്രീ നമ്പറായ 1930 ഇതിൽ പരാതിപ്പെടുകയാണ് വേണ്ടത്. പണം നഷ്ടപ്പെട്ട് ഒരു മണിക്കൂറിനുള്ളിൽ, അതാണ് അതിൻ്റെ ഗോൾഡൻ അവർ, ലഭിക്കുന്ന പരാതികളിൽ പണം വീണ്ടെടുക്കാൻ കഴിഞ്ഞ അനുഭവമുണ്ട്. ശ്രീ DK മുരളി. ഇക്കാലത്ത് വിവര സാങ്കേതിക വിദ്യ നല്ല തോതിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതിലൂടെ ഈ ഓൺലൈൻ തട്ടിപ്പിനും അതിക്രമങ്ങൾക്കും കുട്ടികളും ഇരയാകുന്നുണ്ട്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്? സർ, ഇതിൽ ഈ പറഞ്ഞതും ഒരു ഗൗരവമായ പ്രശ്നമാണ്. കുട്ടികളെ പലരും ചതിക്കുഴിയിൽപ്പെടുന്നുണ്ട്. അതിന് കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകുന്ന ഒരു സംവിധാനമുണ്ട്. അതോടൊപ്പം പോലീസും അധ്യാപകരും വിവിധ സാമൂഹ്യ സംഘടനകളും ഒന്നിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനും ശ്രമിച്ചു വരികയാണ്. കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന്, സുരക്ഷിത ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകൾ കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിന് 6D അഡിക്ഷൻ DDAD സെൻ്ററുകൾ പ്രധാന നഗരങ്ങളിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്. ശ്രീ KD പ്രസാനൻ. സർ, സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിൽ ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഈ സർക്കാരിൻ്റെ കാലയളവിൽ പോലീസ് സേനയിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ? യെസ്. സർ, പോലീസ് സേനയിൽ 6% വനിതാ പ്രാതിനിധ്യം ഇപ്പോൾ 11.37% ഉയർന്നിട്ടുണ്ട്. അത് 15% ഉയർത്താനാകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ പോലീസ് സംവിധാനത്തിൽ സ്ത്രീ സൗഹൃദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സേനയിലെ വനിതകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. പോലീസ് സംവിധാനത്തിനകത്ത് സ്ത്രീ സൗഹൃദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ വിവിധ തരത്തിൽ നടത്തുന്നുമുണ്ട്. ശ്രീ KV സുമേഷ്. സർ, നമ്മുടെ പോലീസ് സേനയ്ക്ക് തന്നെ, നമ്മുടെ പോലീസ് സേന നമുക്ക് അഭിമാനമുള്ളൊരു സേനയാണ്. ആ സേനയ്ക്ക് ദുഷ്പേരുണ്ടാക്കുന്ന പ്രവൃത്തി ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അത്തരക്കാരെ ഒഴിവാക്കി സേനയെ ശുദ്ധീകരിക്കുന്നതിനാവശ്യമായ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് സർ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. സർ, ഈ പറഞ്ഞ കാര്യം ശരിയാണ്. ചിലർ തെറ്റായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് സ്വീകരിച്ചു പോകുന്നത്. ഇതിനകം തന്നെ 152 പേർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 108 പേരെ സർവീസിൽ നീക്കം ചെയ്തിട്ടുമുണ്ട്. ശ്രീ കെ ബാബു തൃപ്പൂണിത്തറ. 3 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബോംബെയറിൻ്റെ പ്രതികാരമായി ഇന്നലെ നട്ടുച്ചയ്ക്ക് തുമ്പയിൽ ഒരു ബോംബെയറുണ്ടായി. 2 ബോംബെറിഞ്ഞു എന്നാണ് മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ പ്രമുഖ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. സാറേ, 8,000 ഗുണ്ടകളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച AG2 എന്ന ഒരു പദ്ധതി, അങ്ങേക്കതറിയാം. ആ പദ്ധതിയുടെ എന്തെങ്കിലും വീഴ്ചയിലേക്കാണോ ഇന്നലത്തെ സംഭവം വിരൽ ചൂണ്ടത് എന്ന് വ്യക്തമാക്കുമോ? സർ, ഈ കുറ്റകൃത്യങ്ങളും പോലീസും തമ്മിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള മത്സരമാണല്ലോ.
സമൂഹത്തിലും നമ്മുടെ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ലോകത്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പോലീസ് എപ്പോഴും ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്. അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ക്രിമിനലുകൾ പലതരത്തിലുള്ള നടപടികൾ സ്വീകരിക്കും. അതിൻ്റെ ഭാഗമായി പോലീസ് ആത്യന്തികമായി പരാജയപ്പെടുകയല്ല, ശക്തമായ നടപടി സ്വീകരിച്ച് അതിനെയെല്ലാം നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിക്കുക. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒട്ടേറെ ക്രിമിനലുകളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. തുറന്നും നടപടികൾ ശക്തമായി സ്വീകരിക്കുന്നതുമാണ്. ശ്രീ സി മൊയ്തീൻ, ഈ ഗവൺമെൻ്റ് കാലത്ത് ജനമൈത്രി സുരക്ഷാ പദ്ധതി കൂടുതൽ സജീവവും കാര്യക്ഷമമാക്കാൻ സ്വീകരിച്ച നടപടികൾ എന്താണെന്ന് വ്യക്തമാക്കാമോ എന്നാണ് എൻ്റെ ചോദ്യം. ജനമൈത്രി പദ്ധതിയുടെ ഭാഗമായി വിവിധ രീതിയിൽ ജനമൈത്രി പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ജനമൈത്രി ഉണ്ടായത് നമ്മുടെ പ്രളയകാലത്തും കോവിഡ് കാലത്തുമാണല്ലോ. പോലീസ് വലിയ തോതിൽ ജനങ്ങളുടെ ഉറ്റ ബന്ധുവായി തന്നെ മാറുന്ന അവസ്ഥയാണല്ലോ ഉണ്ടായത്. ഇത് വിവിധ രീതിയിൽ വിവിധ തലങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനുകളിൽ മാത്രമല്ല മറ്റ് തലങ്ങളിലും ഈ ജനമൈത്രി സംവിധാനം നടപ്പാക്കുന്ന രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചു പോകുന്നത്. സർ, കാസർഗോഡിൻ്റെ പ്രത്യേക സാഹചര്യവും അന്തരീക്ഷവും ചുറ്റുപാടുമൊക്കെ നന്നായി അറിയാവുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അവിടെ ഒരു പ്രത്യേക പോലീസ് സംവിധാനത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ഞങ്ങൾ ജില്ലയിലെ 5 MLA മാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സമീപിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വളരെ പോസിറ്റീവായ അപ്രോച്ചാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കാമോ? സർ, അത് ശരിയാണ്. അവിടെയുള്ള പ്രശ്നങ്ങൾ ഗൗരവമായി തന്നെ പരിഗണിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ തുറന്നു വരികയാണ്. ശ്രീ കെ പി മോഹനൻ, മുമ്പേ കളങ്കിതമായ ഒരു മേഖലയായിരുന്നു സർ പോലീസ്. പക്ഷേ ഇന്ന് അതൊക്കെ തന്നെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പാനൂരിൽ ജനമൈത്രി പോലീസിൻ്റെ പേരിൽ ചെറുപ്പക്കാർക്ക് ഇൻസൈറ്റ് പ്രോഗ്രാമിലൂടെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തുണ്ട്. IAS കോച്ചിങ്, IPS കോച്ചിങ് അടക്കം ഇത്തരം മേഖല നമ്മുടെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്കും വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രീ VV ബെന്നിയ സർ, അന്ന് പോലീസ് ഇൻസ്പെക്ടറായ സമയത്ത് ബെന്നിയാണ് അത് കൊണ്ടുവന്നത്. അത് വളരെ നല്ല രീതിയിൽ നടന്നു വരുന്നു. ചെറുപ്പക്കാർക്ക് കൂടുതൽ മേഖലയിൽ സ്പോർട്സ്, അതുപോലെ തന്നെ IAS IPS മേഖലയിൽ ഇന്ന് കയറിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് തന്നെ വലിയ മേഖലയിൽ അവർ എത്തിച്ചേർന്നിരിക്കുകയാണ് പാസ്സായിട്ട്. അങ്ങനെയുള്ളത് മറ്റ് പോലീസ് സ്റ്റേഷനുകളിൽ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നു. സർ, മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തും വ്യാപിപ്പിക്കാനും എല്ലായിടങ്ങളും അതിനെ തുറന്നുള്ള നടപടികൾ സ്വീകരിക്കാനും തന്നെയാണ് പ്രേരണ ഉണ്ടാകുന്നത്. അത് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത് ഗൗരവമായി തന്നെ പരിശോധിക്കുന്നത്. ശ്രീ അൻവർ സാദ്. സർ, ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തിയൊരു കാര്യമാണ്. സാറേ, നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് നമ്മുടെ ആലുവ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽപ്പെട്ടാണ്. അവിടെ ഒത്തിരി VIP കൾ നിരന്തരമായി വരുന്ന എയർപോർട്ടിൽ വരുന്നു. അതുപോലെ ആലുവ ഗസ്റ്റ് ഹൗസിൽ അങ്ങടക്കം നമ്മൾക്കാണെങ്കിൽ കേരളത്തിൽ 3 ഗവർണർമാരുള്ളത്. ഒന്ന് ബംഗാൾ ഗവർണർ, ഒന്ന് കേരള ഗവർണർ, പിന്നെ ഗോവ ഗവർണർ. ഇവരെല്ലാം വരുമ്പോൾ അവിടുത്തെ സ്ഥലം DYSP, CI, SI ഈ 2 സ്റ്റേഷനിലും സ്ഥിരമായി കാറ്റഗറി അനുസരിച്ച് ഡ്യൂട്ടി കയറണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ആ സമയത്ത് അവർ പോകുന്നവരെ ആ സമയത്ത് ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ പല കാര്യങ്ങളും ചെയ്യാൻ ഈ പറഞ്ഞ മേലുദ്യോഗസ്ഥന്മാർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ടീമിനെ, ഈ VIP കൾ വരുമ്പോൾ സ്വാഭാവികമായി പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരും, ഒരു സ്പെഷ്യൽ ടീമിനെ നിയമിക്കാൻ സാധിക്കുമോ എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്. സർ, ബഹുമാനപ്പെട്ട അംഗം നേരത്തെ തന്നെ ഈ ഒരു പ്രശ്നം ഇവിടെ ഉന്നയിച്ചിരുന്നു. അങ്ങനെ ഇവിടെ ഉന്നയിച്ചതാണോ എന്നോട് പറഞ്ഞതാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്നോട് പറഞ്ഞതായിരിക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞതിൻ്റെ ഭാഗമായി ഞാൻ അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല, ഒരു വിഷമവും ഇല്ല എന്നുള്ളതാണ് അവർ പറഞ്ഞ മറുപടി. ഏതായാലും ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പരിശോധിക്കാം. ശ്രീ അഹമ്മദ് ദേവർകോവിൽ, സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പുതിയ വെല്ലുവിളികൾ നേരിടുന്ന നമ്മുടെ സേനയിൽ എന്തെല്ലാം രീതികളാണ് പുതുതായി ഉപയോഗപ്പെടുത്തുന്നത് എന്ന് പറയാം. സർ, സൈബർ ഡിവിഷന് ഏറ്റവും ശക്തമായും ഫലപ്രദമായും പ്രവർത്തിക്കുന്ന ഡിവിഷനാണിപ്പോൾ. എല്ലാ സംസ്ഥാനത്താകെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ പോലീസ് ആ കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നുണ്ട്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. സർ, പോലീസ് വളരെ കഷ്ടപ്പെട്ട നിരവധി നിയമസമാധാന പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അങ്ങേക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. സർ, പോലീസിൻ്റെ കയ്യിൽ നിൽക്കാത്ത കാര്യത്തിന് അത് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിൻ്റെ കൂടി പെർമിഷനോടുകൂടി കാപ്പ കേസ് എടുക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കും. സർ, കാപ്പ കേസിൽ നാട് കടത്തിയിട്ടുള്ള ആളുകളെ
പിന്നീട് പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു എന്നൊരു ആക്ഷേപം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതുപോലുള്ള കാര്യങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് നിശ്ചയമായും നിർദ്ദേശം കൊടുക്കുമോ? സർ, കാപ്പയുടെ ഭാഗമായുള്ള നടപടികൾ ഒരു നിയമ നടപടിയാണ്. ആ നിയമ നടപടി അവസാനിപ്പിക്കുന്നതിനോ ദുർബലപ്പെടുത്തുന്നതിനോ ഏത് തരത്തിലുള്ള പൊളിറ്റിക്കൽ ഇടപെടലും സാധാരണഗതിയിൽ അംഗീകരിക്കപ്പെടില്ല. ഒരു അനുഭവവും നമ്മുടെ മുന്നിൽ അത്തരത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാ നടപടികളും ഫലപ്രദമായി തന്നെ പോലീസിന് സ്വീകരിച്ചു പോകാൻ കഴിയുന്നുണ്ട്. ശ്രീ പി ബാലചന്ദ്രൻ. കേരള പോലീസിൻ്റെ ഫുട്ബോൾ ടീം ഇന്ത്യക്ക് ആകെ അഭിമാനകരമായ വിധത്തിൽ ഉള്ള ടീമായിരുന്നു. ഐ എം വിജയൻ, സി വി പാപ്പച്ചൻ തുടങ്ങിയ ഇൻ്റർനാഷണൽ താരങ്ങൾ വരെ കേരള പോലീസിലുണ്ടായിരുന്നു സർ. ഇന്ന് കൂടുതൽ മികവുറ്റ താരങ്ങളെ വാർത്തെടുക്കുന്ന ഒരു ടീം രൂപീകരിക്കാൻ കേരള പോലീസിന് സാധിക്കുമോ? തീർച്ചയായും പോലീസിൽ അത്തരം പരിപാടികൾ അവസാനിപ്പിച്ചിട്ടില്ല. നമുക്ക് ഗൗരവമായി തന്നെ ആ പ്രശ്നം പരിഗണിക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. സർ, മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചതോടുകൂടി നമ്മുടെ ക്രൈമിൻ്റെ സ്വഭാവം ഭയങ്കരമായി മാറി. ക്രൂരമായ തരത്തിലുള്ള കൊലപാതകങ്ങളും അക്രമ സംഭവങ്ങളും വീട് കയറിയ ആക്രമണങ്ങളും സ്ത്രീകളെ ഉൾപ്പെടെ ഉള്ളത് ആക്രമിക്കുന്ന രീതിയിലേക്ക്, ആ വളരെ ക്രൂരമായ തരത്തിലത് ചെയ്യുന്നതിലേക്ക് സ്വഭാവം മാറി. സർ, ഈ കൺവെൻഷണൽ ക്രൈമാണ്, പക്ഷെ അത് കൂടുതൽ ഇതിലേക്ക് മാറി. സർ, അവരെ കൈകാര്യം ചെയ്യേണ്ട ചുമതല ഒരു ഭാഗത്ത് പോലീസിൽ, മറുവശത്ത് ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ആധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സൈബർ ക്രൈമും ഐഡൻറ്റിറ്റി തെഫ്റ്റും ഉൾപ്പെടെയുള്ള പുതിയ തലത്തിലുള്ള ക്രൈം ഉണ്ടാവുകയാണ്. സർ, പഴയതിനെ നേരിടുന്നതോടൊപ്പം തന്നെ, ഫലപ്രദമായി നേരിടുന്നതോടൊപ്പം തന്നെ ഈ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും ഗുരുതരമായ ഈ ക്രൈമുകൾ തടയുന്നതിന് വേണ്ടി പോലീസിനെ അപ്ഗ്രേഡ് ചെയ്യാൻ, അവരുടെ സാങ്കേതിക വിദ്യയും അവരുടെ സംവിധാനങ്ങളും, ക്രിമിനലുകൾ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത്, അതോടൊപ്പം ഉയർത്താനുള്ള എന്തെങ്കിലും പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്? സർ, പോലീസിൽ ഇതിനനുസൃതമായിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾ നല്ല രീതിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോലീസിൽ വന്നിട്ടുള്ള ഒരു മാറ്റം തന്നെ നമ്മുടെ പുതിയ റിക്രൂട്ട്മെൻറ്റിൽ വലിയ തോതിലാണ് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ചേരുന്നത്. അത് തന്നെ പോലീസിൻ്റെ ഒരു മുഖത്തിന് വലിയ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അതോടൊപ്പം നാം നടത്തിയ സൈബർ രംഗത്തെ ഇടപെടൽ അത് വളരെ ഫലപ്രദമായിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യം തന്നെ അംഗീകരിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് ആ കാര്യത്തിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രശംസനീയമായ പങ്ക് കേരള പോലീസിന് അതിൽ വഹിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്താകെയുള്ള പോലീസിലെ നല്ല വിഭാഗത്തിന് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ട്രെയിനിങ്ങുകളും നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ പുതിയ റിക്രൂട്ട്മെൻറ്റുകളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ രീതിയിൽ വലിയ തോതിൽ പോലീസിൻ്റെ മികവ് വർദ്ധിപ്പിക്കാൻ തന്നെ കഴിയും. കെ ബാബു നെന്മാറ. സർ, 2010 ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ആരംഭിച്ച് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും രാജ്യത്തിന് പുറത്തും അഭിമാനത്തോടുകൂടി ഉയർത്തിപ്പിടിക്കുന്നതാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്. സർ, അത്തരം പരിശീലനം നേടിയ വിദ്യാർത്ഥികൾക്ക് പിന്നീട് PSC പരീക്ഷ നടക്കുമ്പോൾ ഒരു വെയിറ്റേജ് കൊടുക്കാൻ നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം. സർ, PSC പരീക്ഷയ്ക്ക് അതിൻ്റേതായ നടപടിക്രമങ്ങളുണ്ടല്ലോ, അതിനകത്തുള്ള നടപടികൾ തുടരും. ഈ വസ്തുതർക്കം അതുപോലെ തന്നെ അതിർത്തി തർക്കം, ഈ തുടങ്ങിയ കാര്യങ്ങളിൽ പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈൻറ്റ് സ്വീകരിക്കേണ്ട എന്ന് ഇവിടെ നിന്ന് നിർദ്ദേശം പോയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ സർ, ഈ കാര്യങ്ങളിൽ ആരെയാണ് സമീപിക്കേണ്ടത്? സർ, നാട്ടിലുണ്ടാകുന്ന ഏത് പ്രശ്നങ്ങളും സാധാരണ പോലീസിൻ്റെ അടുത്ത് എത്താറുണ്ട്, പോലീസ് കൈകാര്യം ചെയ്യാറുമുണ്ട്. അതിലേതെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നിഷിദ്ധമാണ് എന്ന രീതി ഇവിടെ നിന്ന് സ്വീകരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ അറിവ്. ചോദ്യം നമ്പർ 452, ശ്രീമതി കാനത്തിൽ ജമീന, ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി. സർ, നാളിതുവരെ കേരളത്തിൽ 3 മെഡിക്കൽ കോളേജുകൾ, 7 ജില്ലാ ആശുപത്രികൾ, 1 താലൂക്ക് ആശുപത്രി ഉൾപ്പെടെ 11 ആശുപത്രികൾക്കാണ് ലക്ഷ്യ സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ളത്. ഇതിൽ 3 ആശുപത്രികൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും 8 ആശുപത്രികൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലുമാണ് ലക്ഷ്യ സർട്ടിഫിക്കേഷൻ നേടിയിട്ടുള്ളത്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്, ശ്രീ അവിട്ടം തിരുനാൾ ആശുപത്രി തിരുവനന്തപുരം, താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി പുനലൂർ,
ജനറൽ ആശുപത്രി എറണാകുളം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി കോഴിക്കോട്, ജനറൽ ആശുപത്രി കോഴിക്കോട്, ജില്ലാ ആശുപത്രി മാനന്തവാടി, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി മങ്ങാട്ടുപറമ്പ്, ജില്ലാ ആശുപത്രി മാവേലിക്കര, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി പൊന്നാനി. ഇതാണ് ആ ആശുപത്രികൾ. ബി, പ്രസവ ശുശ്രൂഷകൾ നടത്തുന്ന ആശുപത്രികളെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ഇതിനെ കാണാൻ കഴിയും. സി, ലക്ഷ്യ മാർഗനിർദ്ദേശമനുസരിച്ച് ലേബർ റൂം അനുബന്ധ സേവനങ്ങളും ലേബർ ഡെലിവറി റിക്കവറി അനുസരിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ന്യൂബോൺ കെയർ കോർണർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എല്ലാ ഗർഭിണികൾക്കും റെസ്പെക്റ്റ്ഫുൾ മെറ്റേണിറ്റി കെയർ ആൻഡ് പ്രൈവസി നൽകുന്നതിനായി ലേബർ റൂമിൽ പ്രത്യേകം ക്യൂബിക്കുകൾ നിർമ്മിച്ച് അവരുടെ സ്വകാര്യത ഉറപ്പാക്കി സുരക്ഷിത പരിചരണം അന്തരീക്ഷം ഉറപ്പാക്കുന്നു. ലേബർ റൂം, ഓപ്പറേഷൻ തിയേറ്റർ, SNCU എന്നിവ ഒരേ ബ്ലോക്കിൽ സജ്ജീകരിച്ച് ലേബർ റൂമിലും ഓപ്പറേഷൻ തിയേറ്ററിലും ആവശ്യമായ ഉപകരണങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രോഗികൾക്ക് മെച്ചപ്പെട്ട ശുശ്രൂഷ നൽകുന്നതിനുവേണ്ടി മതിയായ മനുഷ്യ വിഭവശേഷി പ്രദാനം ചെയ്യുന്നതോടൊപ്പം ആരോഗ്യ പ്രവർത്തകരുടെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പരിശീലന പരിപാടികളും എല്ലാ വിഭാഗത്തിലുമുള്ള ജീവനക്കാരുടെയും നൈപുണ്യ നടപ്പിൽ മനസ്സിലാക്കുന്നതിനു വേണ്ടിയുള്ള OSCE പരീക്ഷകളും നടത്തി വരുന്നുണ്ട് സർ. എവിഡൻസ് ബേസ്ഡ് പ്രോട്ടോകോൾ ഉണ്ടാക്കുകയും അവ എല്ലാ ജീവനക്കാർക്കും കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. കൃത്യമായ ഇടവേളകളിൽ ഓഡിറ്റുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഡി, അമ്മയ്ക്കൊരു കൂട്ട പദ്ധതി ലക്ഷ്യ പദ്ധതിയുടെ ഒരു ഘടകമാണ്. ഇത് പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രസവ സമയത്ത് ഗർഭിണികളുടെ ആത്മധൈര്യം കൂട്ടുന്നതിനും ആയിട്ടുള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. SATയിൽ വളരെ മനോഹരമായി തന്നെ ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. പേഷ്യന്റ് ഫീഡ്ബാക്ക് സർവേ പ്രകാരം ഇത് വളരെ പ്രയോജനകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായി കാണുന്നുമുണ്ട്. ശ്രീമതി കാനത്തൽ ജമീല, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനത്തെ എത്ര ആശുപത്രികൾക്ക് നാഷണൽ ക്വാളിറ്റി അക്രഡിറ്റേഷൻ സ്റ്റാൻഡേർഡ് പ്രകാരം അംഗീകാരം ലഭിച്ചിട്ടുണ്ട്? സർ, ഇവിടെ മൂന്ന് തരത്തിലാണ്. ഒന്ന് NQAS, രണ്ട് ലക്ഷ്യ. ഈ പറഞ്ഞതുപോലെ, ഉത്തരത്തിൽ പറഞ്ഞതുപോലെ ലേബർ റൂമും OTയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുകൊണ്ടാണ് ഗുണനിലവാരം ഉറപ്പാക്കുന്നത്. പിന്നീട് മുസ്കാൻ, അത് ശിശുപരിചരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച NQAS അക്രഡിറ്റേഷനിൽ ഇതുവരെ സംസ്ഥാനത്ത് 176 ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് NQAS അക്രഡിറ്റഡ് ആയിട്ടുള്ളത്, ആ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ളത്. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ 100 സ്ഥാപനങ്ങൾക്കാണ് സാർ NQAS സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ളത്. അതിൽ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ തൊട്ടടുത്ത് കഴിഞ്ഞ ആഴ്ച ദേശീയ തലത്തിൽ നടന്ന ഇവൻറ്റിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ NQAS കോർ നേടിയ ആരോഗ്യ കേന്ദ്രത്തിനുള്ള പുരസ്കാരം മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ആരോഗ്യ കേന്ദ്രത്തിനാണ് സാർ ലഭിച്ചത്. 99% സ്കോറാണ് ലഭിച്ചിട്ടുള്ളത്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ സർ, ചോദ്യതായിരുന്നു മികച്ച ശിശു സേവനങ്ങൾക്കുള്ള അംഗീകാരം സംസ്ഥാനത്ത് ആശുപത്രികൾക്ക് മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുണ്ടോ? ദൃഢ മറുപടിയിൽ തന്നെ അത് വന്നിട്ടുണ്ട്. ശ്രീ പി നന്ദകുമാർ, ആരോഗ്യമേഖലയിൽ ഈ സംസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയാണ്. എൻ്റെ ചോദ്യം, ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിലുള്ള പുരസ്കാരം കേരളത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്നതാണ്. സർ, ഈ തുടർച്ചയായി 3 വർഷം ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനത്തിനുള്ള പുരസ്കാരം നമ്മുടെ കേരളത്തിനാണ് ലഭിക്കുന്നത്. സർ, 1600 കോടി രൂപയാണ് ഓരോ വർഷവും സൗജന്യ ചികിത്സയ്ക്കായി സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. അത് ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളൊക്കെ നമ്മളെക്കാൾ പിന്നിൽ, വളരെ പിന്നിലായിട്ടുള്ള സ്ഥിതിയിലാണ് ഉള്ളത്. ശ്രീ എൻ കെ അക്ബർ, സർ, ലേബർ റൂമുകൾ ലക്ഷ്യ നിലവാരത്തിൽ ഉയർത്തുന്നതിൻ്റെ ഭാഗമായി ആശുപത്രിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്? സർ, മാതൃ ശിശു മരണ നിരക്ക് കുറയ്ക്കുക, അതോടൊപ്പം തന്നെ ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ആപ്തവാക്യം സർ സേഫ് ആൻഡ് റെസ്പെക്റ്റ്ഫുൾ ഡെലിവറി എന്നുള്ളതാണ്. സുരക്ഷിതവും അതോടൊപ്പം തന്നെ വ്യക്തിയുടെ, ഗർഭിണിയായ വ്യക്തിയുടെ പ്രൈവസി ഉറപ്പുവരുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പാലിച്ചുകൊണ്ടാണ് സർ ഈ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്തുകൊണ്ട് അക്രഡിറ്റേഷന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. സർ, ഇതിൽ പ്രധാനമായി ഒട്ടേറെ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അടിസ്ഥാന സൗകര്യ വികസനം, ഇപ്പോൾ ഞാൻ ഉത്തരത്തിൽ തന്നെ പറഞ്ഞതുപോലെ പ്രൈവസി എൻഷർ ചെയ്യുന്നതിന് വേണ്ടി ക്യൂബിക്കുകൾ രൂപീകരിച്ചുകൊണ്ട് ഓരോ ഗർഭിണിക്കും അല്ലെ ഓരോ സ്ത്രീക്കും സ്വകാര്യത ലഭിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നു. അതോടൊപ്പം തന്നെ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ ഇതിൽ വളരെ പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് സർ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതൃ ശിശു മരണനിരക്ക് കുറയ്ക്കുക എന്നുള്ളതിൻ്റെ ഒരു ഘടകം ഇതാണ്. ഇൻഫെക്ഷൻ, പ്രസവ സമയത്തുള്ള ഇൻഫെക്ഷനുകൾ ഒഴിവാക്കുക എന്നുള്ളത്.
എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർക്ക് കൃത്യമായിട്ടുള്ള പരിശീലനം നൽകുക എന്നുള്ളതാണ്. സർ, ഇതോടൊപ്പം തന്നെ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള നടപടികൾ ആശുപത്രികളിൽ സ്വീകരിക്കുന്നതിനൊപ്പം തന്നെ സംസ്ഥാനം തന്നെ ഒരു ഇനിഷ്യേറ്റീവ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് മദർ ആൻഡ് ബേബി ഫ്രണ്ട്ലി ഇനിഷ്യേറ്റീവ് ആണ് സർ. പ്രത്യേകിച്ച് ജനിച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ പാലിനെ നൽകുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് വളരെ കൃത്യമായി തന്നെ സംസ്ഥാനത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി മദർ ആൻഡ് ബേബി ഫ്രണ്ട്ലി ഇനിഷ്യേറ്റീവും ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ശ്രീ രാജഗോപാൽ. സർ, എൻ കെ എസ് നിലവാരത്തിലേക്ക് പുതിയ ആശുപത്രികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ എന്തെല്ലാം സ്വീകരിച്ചു വരുന്നു? സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സംസ്ഥാന ആരോഗ്യവകുപ്പ് സ്വീകരിക്കുന്ന പ്രത്യേക നടപടികൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ? സർ, നമുക്ക് 104 ഡെലിവറി പോയിന്റ്സ് ആണ് സംസ്ഥാനത്ത് ഉള്ളത്. അതിൽ 95 ഡി എച്ച് എസിന് കീഴിലുള്ള സ്ഥാപനങ്ങളും 9 മെഡിക്കൽ കോളേജുകളും ഉൾപ്പെടെ 104 ഡെലിവറി പോയിന്റ്സ് ആണ് സംസ്ഥാനത്തുള്ളത്. ഈ 104 ഡെലിവറി പോയിന്റ്സും ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സർ, ഇതിൽ ബേസിക്കായി ഇൻഫ്രാസ്ട്രക്ചറിൽ വ്യത്യാസങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് തുടങ്ങി ആരോഗ്യ പ്രവർത്തകരുടെ പരിശീലനം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അതിൽ ആവിഷ്കരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അത് നടപ്പിലാകുന്നു എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ടുമാണ് മുന്നോട്ട് പോകുന്നത്. സുസ്ഥിര വികസന സൂചികയുമായി ബന്ധപ്പെട്ട് സാർ, ലോകാരോഗ്യ സംഘടന നിശ്ചയിച്ച, ഇപ്പോൾ നീതി ആയോഗ് ഏറ്റെടുത്തിട്ടുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൻ്റെ ഭാഗമായി 2030 നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നവജാത ശിശു മരണ നിരക്ക് 6 ആകണം എന്നുള്ളതായിരുന്നു 2030. നമ്മുടെ ടാർഗറ്റ് ഇയർ 2030 ആയിരുന്നു സർ. പക്ഷേ 2021 തന്നെ 6 എന്നുള്ളതിൽ നമുക്ക് എത്താൻ കഴിഞ്ഞു. ഇപ്പോൾ നമ്മളത് 4 ആണ് സർ. സർ, അതായത് 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ കേരളത്തിൽ ഏതാണ്ട് 4 കുഞ്ഞുങ്ങളാണ് മരണപ്പെടുന്നത്. അപ്പോൾ അതും വീണ്ടും കുറയ്ക്കും. ഇത് അമേരിക്കൻ ഐക്യനാടുകളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ സ്റ്റാൻഡേർഡ്സിന് തുല്യമായിട്ടുള്ളതാണ് നമ്മുടെ ഈ ഡേറ്റ. അതോടൊപ്പം സർ, ഈ കാലഘട്ടത്തിൽ 2022 ദേശീയ തലത്തിൽ വീണ്ടും നമുക്ക് മാതൃമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനത്തിലുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൻ്റെ ഭാഗമായിട്ടാണ് സർ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് ഇതൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. 2030 എന്നുള്ള ടാർഗറ്റിൽ നമ്മൾ നേരത്തെ തന്നെ അച്ചീവ് ചെയ്തു. നമ്മൾ ഇനി നമ്മുടെ നിലയിൽ നിന്ന് വീണ്ടും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം സർ, ഈ ഒരു ഘട്ടത്തിൽ ഈ 104 ഡെലിവറി പോയിൻറ്സിലും നമുക്ക് ന്യൂബോൺ കെയർ ഉണ്ട്. അത് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൂടാതെ സിക്ക് യൂണിറ്റുകളുണ്ട് സർ. അത് ന്യൂബോൺ ബേബീസിനെ പ്രത്യേകമായി പരിചരിക്കുന്നു. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാടും കാസർഗോഡ് ആശുപത്രിയും ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നമ്മളത് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ന്യൂബോൺ ICU സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വീണ്ടും മരണനിരക്കുകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതോടൊപ്പം ശലഭം പദ്ധതി, സംസ്ഥാന സർക്കാരിൻ്റെ ശലഭം പദ്ധതി, ന്യൂബോൺ സ്ക്രീനിങ് അത് ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ട്. ഈ വർഷം 2 പുതിയ കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വയനാട് ജില്ലയിലെ ന്യൂബോൺ കുഞ്ഞുങ്ങളിൽ അല്ലെങ്കിൽ ന്യൂബോൺ ബേബീസിൽ സിക്കിൾ സെൽ അനീമിയ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കത്തിൽ തന്നെ അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ് പ്രോഗ്രാം ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സർ. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ. 2018 കോട്ടക്കൽ FHCI ഉയർത്തിയത് സർ. വളരെ പരിമിതമായ പിന്നെന്താണ് സ്റ്റാഫ് വെച്ചാണ് ഈ ദേശീയ തലത്തിലേക്കുള്ള ഒരു അംഗീകാരത്തിന് അവർക്ക് എത്താൻ കഴിഞ്ഞതും അതിനവർ അഭിനന്ദിക്കുകയാണെങ്കിൽ അഭിനന്ദിച്ചു സർ. ഈ തരത്തിൽ അതിൻ്റെ സ്റ്റാഫ് പാറ്റേൺ പുതുക്കി പുതിയ ഹ്യൂമൻ റിസോഴ്സിൻ്റെ കുറവ് പരിഹരിച്ച് അവിടെ കിടത്തി ചികിത്സിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ FHC CHC ആക്കി ഉയർത്താൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം. സർ, ആർദ്രം മാനദണ്ഡ പ്രകാരം ഓരോ ആരോഗ്യ കേന്ദ്രത്തിനും ആശുപത്രിക്കും അവിടെ നൽകപ്പെടുന്ന സേവനങ്ങൾ ഏതൊക്കെ എന്നുള്ളത് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് സർ. സർ, ഒരു കുടുംബാരോഗ്യ കേന്ദ്രം എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായ ആശയം കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളത് തന്നെയാണ്. അതായത് ആ പ്രദേശത്തെ ആരോഗ്യ കേന്ദ്രം ആ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ചികിത്സാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പൊതുജനാരോഗ്യങ്ങൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരിടമാണ് കുടുംബാരോഗ്യ കേന്ദ്രം. ആ പ്രവർത്തനങ്ങളെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങളാണ് സർ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ആർദ്രം സ്റ്റാൻഡർഡൈസേഷൻ അനുസരിച്ച് ഓരോ ആശുപത്രിയിലും ആരോഗ്യ കേന്ദ്രത്തിലും എത്രത്തോളം സ്റ്റാഫ് വേണം എന്നുള്ളത് സംബന്ധിച്ച്, എന്തൊക്കെ സൗകര്യങ്ങൾ എന്നുള്ളത് സംബന്ധിച്ചെല്ലാം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് സർ. ഇപ്പോൾ ആരോഗ്യ വകുപ്പിനൊപ്പം തന്നെ LSDD ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അവർ ഒരു ഡോക്ടറെയും ഒരു ആരോഗ്യ പ്രവർത്തകനെയോ പ്രവർത്തകയോ കൂടി അവിടെ കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലായിടത്തും നടപ്പിലാകുന്നുണ്ടെന്ന് ഉള്ളതുകൂടി ഉറപ്പാക്കിക്കൊണ്ടാണ് സർ മുന്നോട്ട് പോകുന്നത്. ശ്രീ വായൂർ സോമൻ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചായത്താണ് വണ്ടിപ്പെരിയാർ. വണ്ടിപ്പെരിയാറിലെ ജനങ്ങൾക്ക് ആകെ ആശ്രയമായിട്ടുള്ളത് അവിടുത്തെ CHC ആണ്. അവിടെ കഴിഞ്ഞ 10 ദിവസമായി CHC മുൻപിൽ സമരം നടക്കുകയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നില്ല,
രാത്രി ഡ്യൂട്ടിക്ക് ഡോക്ടർമാർ ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ ആവശ്യം. തോട്ടം ആശുപത്രികളെല്ലാം അടച്ചുപൂട്ടി കിടക്കുന്നത് കൊണ്ട് എല്ലാ ജനങ്ങളും ഇപ്പോൾ ആശ്രയിക്കുന്നത് ഈ സി എസ് സി ആണ്. അവിടെ മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിക്കും. സർ, ഈ സർക്കാർ തോട്ടമേഖലയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പ്രത്യേക പരിഗണനയാണ് നൽകുന്നത്. ബഹുമാന്യനായ അംഗത്തിൻ്റെ നിയോജക മണ്ഡലത്തിലെ പീരുമേട് താലൂക്ക് ആശുപത്രി, അദ്ദേഹം ബഹുമാനപ്പെട്ട അംഗം കൂടി, അതിൽ നല്ല താല്പര്യം എടുത്തിട്ടുണ്ട്. ഏതാണ്ട് 3.5 പതിറ്റാണ്ടിന് ശേഷം അവിടെ പ്രസവം നടന്ന് അവിടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സാഹചര്യം ഉണ്ട്. ആ രീതിയിൽ അവിടെ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും ഒക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ നേരിട്ട് പോയി ഈ സ്ഥാപനങ്ങളിലെല്ലാം വിസിറ്റ് ചെയ്യുകയും അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. വണ്ടിപ്പെരിയാറിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള വിഷയം എന്താണെന്നുള്ളത് പരിശോധിക്കുന്നതാണ് സർ. ഐ.സി. ബാലകൃഷ്ണൻ. സാറേ, ബത്തേരി താലൂക്ക് ആശുപത്രി അങ്ങ് 3 തവണ അവിടെ സന്ദർശിച്ചതാണ്. അവിടെ ഈ കെട്ടിട സമുച്ചയങ്ങളും എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട് സാർ. മാത്രമല്ല, അവിടെ 157 ബെഡാണുള്ളത്. ഏതാണ്ട് 100-150 ബെഡുകൾ അവിടെ സ്ഥാപിക്കാൻ കഴിയും. അവിടുത്തെ പ്രശ്നം വെച്ചാൽ സ്റ്റാഫ് പാറ്റേൺ, ഏതാണ്ട് 3 പ്രപ്പോസല് ഗവൺമെൻറ് സമർപ്പിച്ചു. ഡോക്ടേഴ്സിൻ്റെ കുറവ്, ഇത്തരം കാര്യങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ? അത്തരം കാര്യങ്ങൾ പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? സാർ, ബത്തേരി ആശുപത്രിക്കും ഈ പറഞ്ഞതുപോലെ നല്ല പ്രാധാന്യം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാർ ഇപ്പോൾ അവിടെ 4 ഓപ്പറേഷൻ തിയേറ്ററുകൾ, അത്യാധുനിക നിലയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, അതായത് സർജി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഒഫ്താൽമോളജി ഉൾപ്പെടെയുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് വളരെ മനോഹരമായി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് സർ. അതുകൂടാതെ ഇപ്പോൾ അവിടെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന അത് ഫൈനൽ ആയിട്ടുണ്ട് സർ. ഏതാണ്ട് 98% നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അമ്മയും കുഞ്ഞും ബ്ലോക്ക്, അത് തീർച്ചയായിട്ടും വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അത് ആ ഒരു പ്രദേശത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടാണ് ആ ഒരു ബ്ലോക്ക് അവിടെ അനുവദിച്ചിട്ടുള്ളത്. അവിടേക്ക് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻസും മറ്റ് അനുബന്ധമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും ഒരുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം സർ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ പൊതുവെ ഇപ്പോൾ നമുക്കറിയാം സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണം ഗണ്യമായി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള ഗ്യാപ്പ് അനാലിസിസ് നടത്തി അതിനനുസരിച്ചിട്ടുള്ള തസ്തികൾ സൃഷ്ടിക്കുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലാണ് സർ. ശ്രീ പി മമ്മിക്കുട്ടി. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ ഐസൊലേഷൻ വാർഡുകൾ തീരുമാനിച്ചു. എൻ്റെ ഷൊർണൂർ മണ്ഡലത്തിലെ ഐസൊലേഷൻ വാർഡ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്തതാണ്. അപ്പോൾ ഈ ഐസൊലേഷൻ വാർഡുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആവശ്യമായ സബ് സ്റ്റാഫിനെ നിയോഗിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? സാർ, നിലവിൽ പ്രവർത്തിക്കുന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രിയോട് അനുബന്ധമായിട്ടാണ് ആദ്യ ഘട്ടത്തിൽ ഈ ഐസൊലേഷൻ വാർഡുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഏതാണ്ട് 50 ഐസൊലേഷൻ വാർഡുകളാണ് ഇതിനോടകം പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ആ ആശുപത്രിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ ഐസൊലേഷൻ വാർഡും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അനൂപ് ജേക്കബ്. സാർ, 2 ഗവൺമെൻറ് ഉത്തരവുകൾ കൂട്ടിയതുകൊണ്ട് എറണാകുളം DMO 7/5/2024 ആരോഗ്യ ബ്ലോക്ക് റവന്യൂ ബ്ലോക്കായി പരിവർത്തനപ്പെടുത്തിയപ്പോൾ എൻ്റെ കോൺസ്റ്റുവൻസിൽ കീച്ചേരി, രാമമംഗലം CHSCകളെ FHSC ആക്കുന്നതിന് പകരം അത് റദ്ദാക്കിയാണ് ഉണ്ടായത്. ഈ രണ്ട് സ്ഥലങ്ങളിലും ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചറും കെട്ടിട സൗകര്യങ്ങളും ജോഗ്രഫിക്കലിയും ആപ്റ്റായ സ്ഥലങ്ങളാണ്. കീച്ചേരി FHSC അത് നേരെ പൂത്തോട്ടയ്ക്ക് മാറ്റി നൽകിയുണ്ടായി. സാർ, അങ്ങനെ മാറ്റാനായിട്ട് യാതൊരു റിപ്പോർട്ടും ജില്ലാതലത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പം ഏറെ അടിസ്ഥാന സൗകര്യങ്ങളുള്ള കീച്ചേരിയും രാമമംഗലം CHSCകളെ FHSC ആയി ഉയർത്തി നിലനിർത്താനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം. സാർ, പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിൽ പൊതുജനാരോഗ്യ ഇടപെടലുകൾക്ക് നമുക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്നാണ് ഈ റവന്യൂ ബ്ലോക്കും ഹെൽത്ത് ബ്ലോക്കും രണ്ടായി നിൽക്കുമ്പോൾ അതിനനുസരിച്ച് ചില അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പ്രശ്നമാകാറുണ്ട്. അതോടൊപ്പം നഗരപ്രദേശങ്ങളിൽ വലിയ രീതിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഇൻ്റർവെൻഷൻസിന് ചില പ്രശ്നങ്ങളുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ നമ്മൾ പരിഹരിക്കുകയാണ് സാർ. കുറേ വർഷങ്ങളായി നിലനിന്ന് പോന്നിരുന്ന ഒരു വിഷയമാണ്. ബഹുമാനപ്പെട്ട അംഗം ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു ബ്ലോക്ക് തല FHSC അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരികയും ഇവിടെ നിന്നുള്ളത് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ അതെന്താണെന്നുള്ളത് പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട് സാർ. ചോദ്യം നമ്പർ 453, ശ്രീ TV ഇബ്രാഹിം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. സാർ, സർക്കാർ വകുപ്പുകളിലെയും സ്ഥാപനങ്ങളിലെയും നിയമനങ്ങൾ സുതാര്യമാക്കുന്നതിൻ്റെ ഭാഗമായി കമ്പനി, ബോർഡ്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ PSC വിടുന്നതിൻ്റെ നടപടികളാണ് ഈ സർക്കാരും മുൻ സർക്കാരും സ്വീകരിച്ചത്. നിയമനം PSC വിട്ട സ്ഥാപനങ്ങൾക്കായി
വിശേഷാൽ ചട്ടം രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ അതാത് ഭരണവകുപ്പുകളിൽ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിച്ചു വരുന്നു. വിശേഷാൽ ചട്ട രൂപീകരണം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിലേക്കായി ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും നിർദ്ദിഷ്ട ഇടവേളകളിൽ സമിതി ചേർന്ന് വിശേഷാൽ ചട്ട രൂപീകരണത്തിൻ്റെ സ്ഥിതി വിലയിരുത്തി അവ ത്വരിതഗതിയിൽ പൂർത്തിയാക്കുവാൻ വേണ്ട നിർദ്ദേശം നൽകി വരികയും ചെയ്യുന്നുണ്ട്. സർ ബി, സ്റ്റാഫ് പാറ്റേൺ അംഗീകരിച്ച് നിലവിലുള്ള ജീവനക്കാർക്ക് സർവീസ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്ത വിധത്തിൽ മാത്രമേ വിശേഷാൽ ചട്ട രൂപീകരണം പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. വിശേഷാൽ ചട്ടം രൂപീകരിക്കുന്നതിന് കരട് ചട്ടം തയ്യാറാക്കി സർവീസ് സംഘടനകളുമായി ചർച്ച നടത്തി നിയമവകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകളുമായി കൂടിയാലോചിക്കുക, സെക്രട്ടറിതല കമ്മിറ്റിയുടെ അംഗീകാരം തേടുക, PSC ഉപദേശം തേടുക, ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയുടെ അനുമതി തേടുക തുടങ്ങി വിശദമായ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുള്ളതിനാൽ വിശേഷാൽ ചട്ടങ്ങളുടെ രൂപീകരണത്തിന് കാലതാമസം ഉണ്ടാകുന്നുണ്ട്. ഇത് കണക്കിലെടുത്ത് നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിശേഷാൽ ചട്ട രൂപീകരണത്തിനുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന് നിഷ്കർഷിച്ചുകൊണ്ട് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ 7/7/2023 പുറപ്പെടുവിച്ചിട്ടുണ്ട്. സി, നിയമന ചട്ടങ്ങൾ അടിയന്തരമായി രൂപീകരിക്കുവാൻ എല്ലാ ഭരണവകുപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ നിയമനങ്ങൾ PSC വിട്ടിട്ടും വിശേഷാൽ ചട്ടങ്ങൾ, റിക്രൂട്ട്മെൻറ്റ് ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടില്ലാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ എന്നിവയിൽ വിശേഷാൽ ചട്ട രൂപീകരണം വിലയിരുത്തുന്നതിനും അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുന്നതിനുമായി ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ്, ധനകാര്യ വകുപ്പ്, ആസൂത്രണ സാമ്പത്തികകാര്യ വകുപ്പ്, നിയമവകുപ്പ് സെക്രട്ടറിമാർ അംഗങ്ങളായി ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്. ഡി, നിയമനങ്ങൾ PSC വിട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിയമന ചട്ടങ്ങൾ തയ്യാറാക്കിയ ശേഷം PSC മുഖേന മാത്രമേ നിയമനം നടത്താൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭരണപരമായ പ്രവർത്തനത്തിന് ഏറ്റവും അത്യാവശ്യമായ നിയമനങ്ങൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന നടത്തണമെന്നും ഇക്കാലയളവിൽ ഇത്തരം തസ്തികകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ നടത്തരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുവാൻ വകുപ്പ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീ ടി വി ഇബ്രാഹിം. സർ, ഈ നമ്മുടെ സ്പെഷ്യൽ റൂൾസും അതുപോലെ തന്നെ മറ്റു നടപടിക്രമങ്ങളും കാരണം, ഉണ്ടാക്കാത്തത് കാരണം ഇത് അനന്തമായി നീണ്ടുപോവുകയാണ് സർ. ഇപ്പോൾ നമ്മുടെ സർവകലാശാലകളിലെ അനധ്യാപക നിയമനങ്ങൾ PSC വിട്ടിട്ടുണ്ട്. എന്നാൽ അവിടെ അധ്യാപക തസ്തികളിൽ ഇതുവരെ നിയമനം PSC വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സർവകലാശാലകൾ നേരിട്ട് നിയമനം നടത്തുമ്പോൾ സ്വാഭാവികമായും സംവരണ തത്വം അട്ടിമറിച്ചു എന്നും സ്വജനപക്ഷപാതം നടത്തി എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആരോപണങ്ങൾക്കും സർവകലാശാലകൾ വിധേയമാവാറുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ സർവകലാശാലകളിലെ അധ്യാപക നിയമനങ്ങളും ഇതുപോലെ PSC വിട്ട് PSCയുടെ കീഴിൽ തന്നെ ഒരു സർവകലാശാല റിക്രൂട്ട്മെൻറ്റ് ബോർഡ് സ്ഥാപിച്ച് അങ്ങനെ നിയമനം നടത്താൻ കഴിയുമോ എന്നാണ് സാർ എൻ്റെ ചോദ്യം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. സർ, PSC വിട്ട സ്ഥാപനങ്ങളിലെ PSC റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ, അതിന് മുൻപ് സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾ അത് വേഗത്തിലാക്കാൻ തന്നെയുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വിവിധ സ്ഥാപനങ്ങൾ വീണ്ടും ഇനിയും PSCയിലൂടെ നിയമനങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവയുണ്ട്. അത് സംബന്ധിച്ചുള്ള നടപടികൾ അതത് ഘട്ടത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്നതുമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ. സർ, ധാരാളം പോസ്റ്റുകളിൽ ഇപ്പോൾ റാങ്ക് ലിസ്റ്റുകൾ നിലവിലുണ്ട്. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറിയിലെ വിവിധ സബ്ജക്റ്റുകളിലൊക്കെ നിയമനം നടത്തുന്നതിന് വേണ്ടി റാങ്ക് ലിസ്റ്റുകൾ തയ്യാറാണ്. എന്നാൽ അവിടെ സത്യത്തിൽ നേരത്തെ ഈ ഹയർ സെക്കൻഡറിയിൽ ഫിക്സേഷൻ നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ കൂടി ഫിക്സേഷൻ നടപടികളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നിയമനം നടക്കൂ, പോസ്റ്റുകൾ ഉറപ്പുവരുത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിന്നെ ലിസ്റ്റുകളൊക്കെ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഈ ഘട്ടത്തിൽ ഈ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽപ്പെട്ട എല്ലാ നിയമനങ്ങളും എത്രയും പെട്ടെന്ന് നടത്തുന്നതിന് വേണ്ടി നടപടി ഉണ്ടാകുമോ എന്നാണ് എൻ്റെ ചോദ്യം. സർ, അധ്യാപക സ്റ്റാഫ് ഫിക്സേഷൻ അതുമായി ബന്ധപ്പെട്ട് ഒരു സമയക്രമം തന്നെ ഉണ്ടല്ലോ. അത് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു കാര്യമല്ല, ഓരോ വർഷവും നടക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഭാഗമായി എത്ര ആളുകളെയാണോ റിക്രൂട്ട് ചെയ്യേണ്ടത് ആ തരത്തിൽ റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികളും സ്വീകരിക്കാം. ആ അധ്യാപക തസ്തികകൾ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മറ്റ് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതുമല്ല. അപ്പോൾ മറ്റു തരത്തിൽ പ്രയാസങ്ങൾ അതിൻ്റെ ഭാഗമായി ഉണ്ടാവില്ല. ശ്രീ പി അബ്ദുൾ ഹമീദ്. സർ, ഈ ഒഴിവ് വരുന്ന വേക്കൻസികളിൽ യഥാസമയം റിപ്പോർട്ട് ചെയ്യാത്ത വകുപ്പ് മേധാവികൾ, വേക്കൻസികൾ ഉണ്ടായിട്ടും റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കെ നിയമനം നടത്താതെ വെച്ച് താമസിപ്പിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ, ഇതുവഴി റാങ്ക് ലിസ്റ്റിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടും നീണ്ടകാലത്തെ കാത്തിരിപ്പിന് ശേഷം അവസരം കിട്ടാതെ പുറത്തു പോകുന്ന ഉദ്യോഗാർത്ഥികൾ,
ഇത്തരം വിഷയങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുക? ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള കർക്കശമായ നിർദ്ദേശങ്ങളാണ് നൽകിക്കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ തരത്തിൽ ഫലപ്രദമായി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന നടപടിക്രമമാണ് സ്വീകരിച്ചു വരുന്നത്. ഡോക്ടർ എം കെ മുനീർ ഔദ്യോഗിക പ്രകാരം ശ്രീ എൻ ഷംസുദ്ദീൻ. സർ, നമ്മുടെ ഈ പി എസ് സി എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനം ഏറെ വിശ്വാസ്യതയും സുതാര്യതയും ഉണ്ടാകേണ്ടതാണ്. സർ, എൻ്റെ ഏറ്റവും വലിയൊരു വാർത്ത, ഒരു പി എസ് സി അംഗമാകുന്നതിന് ഒരു ഭരണകക്ഷി നേതാവ് 60 ലക്ഷം രൂപ കോഴ ചോദിച്ചുവെന്നും അതിൽ 22 ലക്ഷം രൂപ ആ പാർട്ടി നേതാവിന് കൈമാറിയെന്നും ഇതിൻ്റെ അന്വേഷണം അങ്ങയുടെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് സർ. ഇത് ഇതിന് മുമ്പും പി എസ് സി അംഗമാകുന്നതിന് ഇങ്ങനെ പണം കൈക്കൂലി കൊടുക്കുന്ന ഒരു വാർത്തകൾ വന്നിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ ഈ ജോലിയും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്ന ധാരാളം ചെറുപ്പക്കാരുൾപ്പെടെ എല്ലാവർക്കും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഇപ്പോൾ കോഴിക്കോട്ട് നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇതിൽ എന്ത് നടപടി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്? യെസ് സർ, നമ്മുടെ കേരളത്തിലെ പി എസ് സി എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായ രീതിയിൽ കാര്യങ്ങൾ ഭരണഘടന ചുമതലപ്പെടുത്തിയതിനനുസരിച്ച് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏജൻസിയാണ്. ആ സ്ഥാപനത്തെ, അല്ലെങ്കിൽ ആ ഭരണഘടനാ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ നേരത്തെ തന്നെ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. നിർഭാഗ്യകരമായൊരു വശമാണത്. അത് സാധാരണഗതിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. എന്നാൽ അത്തരം കാര്യങ്ങൾ പലപ്പോഴായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടെ പി എസ് സി അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതോ അവരെ നിയമിക്കുന്നതോ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ ഭാഗമായിട്ടാണ് എന്ന് ആർക്കും പറയാൻ കഴിയും തന്നെ. അതുകൊണ്ട് തന്നെ പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വഴിവിട്ട രീതികളും ഉണ്ടാകാറില്ല. മറ്റ് പ്രശ്നങ്ങൾ, തട്ടിപ്പുകൾ പലതരത്തിൽ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ. ഏതെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വേണ്ടി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകൾ നാട്ടിൽ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് അതിൽ കാണേണ്ടത്. ശ്രീ നജീബ് കാന്തപുരം. സർ, ഇംഗ്ലീഷ് ഭാഷാധ്യാപകരുടെ പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഭാഷാധ്യാപകരുടെ നിയമനം നടക്കാത്തതിനാൽ നമ്മുടെ സ്കൂളുകളിൽ പലപ്പോഴും മറ്റു വിഷയങ്ങളിലെ അധ്യാപകർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇത് നമ്മുടെ കുട്ടികളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള പ്രാവീണ്യത്തെ തന്നെ വളരെ നെഗറ്റീവായി ബാധിക്കുന്നുണ്ട് സർ. ഇവരുടെ നിയമനം സംബന്ധിച്ച് നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ പ്രത്യേകമായി അങ്ങ് ഇടപെടുമോ? യെസ് സർ, ഇതിൽ ഫലപ്രദമായ നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചു പോകുന്നത്. ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട് യോഗ്യത സമ്പാദിച്ച അധ്യാപകരായിരിക്കണമെന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ ഫലപ്രദമായി തുറന്നു വരികയാണ്. നേരത്തെയുള്ള അവസ്ഥയല്ല, നേരത്തെയുള്ള നിലയാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ അതിൽ വലിയ മാറ്റം വന്നു. ആ മാറ്റം പ്രവൃത്തിപഥത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ മുഹമ്മദ് മൊഹസിൻ അല്ലേ? നേരത്തെ ഓക്കെ. ചോദ്യം നമ്പർ 454, ശ്രീമതി കെ കെ രമ, ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി. സർ, എ, സൈബർ ആക്രമണം നടന്നിട്ടുണ്ട്. ബി, റീജിയണൽ ക്യാൻസർ സെൻ്ററിലെ റേഡിയോ ഡയഗ്നോസിസ് വിഭാഗത്തിലെ ജി ഇ കമ്പനിയുടെ പാക് സോഫ്റ്റ്വെയറിലും റേഡിയേഷൻ ഫിസിക്സ് വിഭാഗത്തിലെ വേരിയൻ കമ്പനിയുടെ സിട്രിക്സ് സോഫ്റ്റ്വെയറിലുമാണ് 28/4/2024 സൈബർ ആക്രമണം ഉണ്ടായത്. പക്ഷേ ക്രിറ്റിക്കൽ സിസ്റ്റത്തിൽ ബാധിക്കുന്നതിന് മുൻപ് തന്നെ ഇത് കണ്ടെത്തുകയും അതിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തു. സൈബർ ആക്രമണം കണ്ടെത്തിയതിൻ്റെ ആദ്യ ദിനം മുതൽ തന്നെ അതിനെ മറ്റ് കമ്പ്യൂട്ടറുകളിൽ വ്യാപിക്കാതിരിക്കാനുള്ള നടപടികൾ RCC സ്വീകരിച്ചിരുന്നു. തുടർന്ന് അടിയന്തരമായി സർക്കാരിനെയും സൈബർ സെക്യൂരിറ്റി വിഭാഗത്തെയും സേർട്ടിനെയും കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം കേരള അറിയിക്കുകയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും വിദഗ്ധ സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ RCCയിൽ നിന്നും 29/4/2024 ഔദ്യോഗികമായി സൂപ്രണ്ടൻ്റ് ഓഫ് പോലീസ് സൈബർ ഓപ്പറേഷൻസിന് പരാതി നൽകുകയും അവരുടെ നിർദ്ദേശം 8/5/2024 തിരുവനന്തപുരം പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ 9/5/2024 സൈബർ ക്രൈം വിഭാഗം 116/2024 നമ്പറായി FIR രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സൈബർ വിഭാഗവും സേർട്ടും അനാലിസിസ് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ 8 ഡെസ്ക്ടോപ്പ് PCകളിലും 4 സെർവറുകളിലുമാണ് വൈറസ് ബാധിച്ചതെന്ന് കണ്ടുപിടിക്കുകയും തുടർന്ന് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറുകളിലുള്ള വിവരങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി 5 ദിവസം സ്ഥാപനത്തിലെ രോഗികളുടെ ചികിത്സ നിർത്തിവെക്കുകയും 6ാം ദിവസം പുനരാരംഭിക്കുകയും ചെയ്തു. സൈബർ ആക്രമണം നേരിട്ട മറ്റ് കമ്പ്യൂട്ടറുകൾ സൈബർ വിഭാഗവും സേർട്ടും തുടർ പരിശോധനകൾക്കായി ഏറ്റെടുത്തിട്ടുണ്ട്.
സൈബർ വിഭാഗത്തിന്റെയും സർട്ടിന്റെയും നിർദ്ദേശപ്രകാരം രോഗികളുടെ ചികിത്സാരേഖകൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഭാവിയിൽ ഇത്തരം സൈബർ ആക്രമണങ്ങൾ വരാതിരിക്കുന്നതിനുമുള്ള നടപടികൾ RCC സ്വീകരിച്ചു വരികയാണ്. ബാക്കപ്പ് ഉള്ളതിനാൽ രോഗികളുടെ റേഡിയേഷൻ ചികിത്സാ വിവരങ്ങൾ സുരക്ഷിതമാണ്. ശ്രീമതി കെ കെ രമ. സർ, RCCയിലെ സെർവറിന് നേരെ ഉണ്ടായ സൈബർ ആക്രമണം സംബന്ധിച്ച് നടത്തിയ പോലീസിന്റെ സൈബർ അന്വേഷണം നടത്തിയ അന്വേഷണത്തിൽ ഓഡിറ്റിംഗിലും അതിന്റെ RCCയിലെ കമ്പ്യൂട്ടർ ശൃംഖലയുടെ സെക്യൂരിറ്റി സിസ്റ്റം വേണ്ടത്ര ഗുണനിലവാരമില്ലായിരുന്നെന്ന് കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നത്. അപ്പൊ ഇത്രയധികം രോഗികളുടെ സ്വകാര്യ വിവരങ്ങളും ആരോഗ്യ സംബന്ധമായ വിവരങ്ങളും ഒക്കെ ശേഖരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ഈ സ്ഥാപനത്തിന്റെ ഉപയോഗത്തിനായി വേണ്ടത്ര നിലവാരമില്ലാത്ത സെക്യൂരിറ്റി സിസ്റ്റം ഉൾപ്പെടെയുള്ള നെറ്റ്വർക്ക് സംവിധാനത്തിന് അനുമതി ലഭിച്ചത് എങ്ങനെയാണെന്നും ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണത്തിന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടോ എന്നുള്ളതുമാണ് ചോദ്യം. സർ, ഞാൻ ഉത്തരത്തിൽ പറഞ്ഞതുപോലെ RCCയിലെ റേഡിയോ ഡയഗ്നോസിസ് വിഭാഗത്തിലെ GE കമ്പനിയുടെ പാക്ക് സോഫ്റ്റ്വെയറും അതോടൊപ്പം തന്നെ റേഡിയേഷൻ ഫിസിക്സ് വിഭാഗത്തിലെ വേരിയൻ കമ്പനിയുടെ സിട്രിക് സോഫ്റ്റ്വെയറിലുമാണ് ഈ സൈബർ ആക്രമണം നടന്നതായി കണ്ടെത്തിയത്. സർ, 28/4/2024 വൈകുന്നേരം ഒരു രോഗിയുടെ പരിശോധനാ റിപ്പോർട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് അത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള വിവരം RCCയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ അവിടുത്തെ സൈബർ ഇൻഫർമേഷൻ സിസ്റ്റം ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും മറ്റ് സിസ്റ്റത്തിലേക്ക് ഇത് വ്യാപിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യുന്നു. സർ, ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് പിറ്റേന്ന് രാവിലെ വേരിയൻ കമ്പനിയുടേതായിട്ടുള്ള റേഡിയേഷൻ ഫിസിക്സ് വിഭാഗത്തിലുള്ള ഒരു സിസ്റ്റത്തിലും ഇതുപോലെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവിടെ സാധിക്കാതെ വന്നു. അപ്പോൾ ഡേറ്റ എൻക്രിപ്റ്റഡ് ആണ് എന്നുള്ളത് മനസ്സിലായി. ഏതാണ്ട് വിതിൻ നോട്ട് ടൈം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടപടികൾ സ്വീകരിച്ചു. സർ, ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇത് രണ്ട് കമ്പനികളുടെ സോഫ്റ്റ്വെയറാണ്. എന്നാൽ RCCയുടെ മേജർ ആയിട്ടുള്ള സിസ്റ്റത്തിനോ സെർവറുകൾക്കോ ഒരു കേടുപാടും അല്ലെങ്കിൽ ഒരു അറ്റാക്കും അതിനെതിരെ നടന്നിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം RCCയുടെ മേജർ ആയിട്ടുള്ള സോഫ്റ്റ്വെയറുകളും അല്ലെങ്കിൽ സെർവറുകൾ അത് പ്രൊട്ടക്റ്റഡ് ആയിരുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഈ വേരിയൻ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർ ആ രീതിയിലുള്ള ഒരു ആൻറ്റി വൈറസ് പ്രൊട്ടക്ഷൻ അവരുടെ സിസ്റ്റത്തിൽ വേണ്ട എന്ന നിലപാട് ആദ്യം എടുത്തു. അതിനവർ കാരണമായി പറഞ്ഞത് ഈ റിസൾട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം താമസിക്കുമെന്നുള്ളതുകൊണ്ട് അതിൽ ആൻറ്റി വൈറസ് പ്രൊട്ടക്ഷൻ വേണ്ട, അവരുടെ ആ കമ്പ്യൂട്ടറുകളിൽ PCകളിൽ വേണ്ട എന്നുള്ളത് അവർ പറഞ്ഞ് കമ്പനി തന്നെയാണത് നേരിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ RCCയുടെ മറ്റ് സിസ്റ്റത്തിലോ പേഷ്യൻ്റ് ഇൻഫർമേഷൻ സംവിധാനത്തിലോ യാതൊരു തരത്തിലുള്ള അറ്റാക്കും ഉണ്ടായിട്ടില്ല. അത് ആ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ സർ, ഈ വളരെ നമ്മൾ എയിംസ് പോലെയുള്ള ഡൽഹി എയിംസ് ഒക്കെ ഒരു മാസം പ്രവർത്തനം നിർത്തിവെച്ച സാഹചര്യമുണ്ട് ഒരു സൈബർ അറ്റാക്ക് ഇതുപോലെ ഉണ്ടായ സാഹചര്യത്തിൽ. പക്ഷേ RCC വളരെ കൃത്യമായി തന്നെ ഇടപെട്ടുകൊണ്ട് അതോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ IT വിദഗ്ധരെ ഉൾപ്പെടുത്തി കൂടുതൽ എൻഹാൻസ് ചെയ്യുന്നതിന്, സെക്യൂരിറ്റി സംവിധാനം കൂടുതൽ എൻഹാൻസ് ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് വളരെ കൃത്യമായി പരിശോധിച്ച് അതിൻ്റെ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് സർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ. സർ, 20 ലക്ഷത്തോളം രോഗികളുടെ വിവരങ്ങൾ ഹാക്കർമാർ ചോർത്തി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സർ, നെറ്റ്വർക്ക് സെക്യൂരിറ്റിയിലെ പോരായ്മയാണ് ഹാക്കർമാർക്ക് ഈ ശൃംഖലയിലേക്ക് കടന്നു കയറാൻ സഹായിക്കുന്നത്. അപ്പോൾ സർ, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ സമാനമായ രീതിയിൽ RCCയിൽ നിന്ന് സമാനമായ രീതിയിൽ ഇ ഹെൽത്ത് സംവിധാനം സംസ്ഥാനത്ത് മുഴുവനുണ്ട്. ഈ ഹെൽത്ത് സംവിധാനത്തിൽ ഇതുപോലെയുള്ള രോഗികളുടെ ഈ വിവരങ്ങളൊക്കെ ശേഖരിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അത് ഹാക്കിംഗ് നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ സർക്കാർ എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന്? സർ, ബഹുമാനപ്പെട്ട അങ്ക് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് RCCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, അതിൽ ഈ സിസ്റ്റം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് നമ്മൾ അറിയേണ്ടത് ഈ രോഗികളുടെ പ്ലാൻ സംബന്ധിച്ച് പരിശോധന സ്കാനിങ് സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റ് പരിശോധന സംബന്ധിച്ച പ്ലാൻ മാത്രമാണ് ഉണ്ടായിരുന്നത് ഇതിൽ. അതിൽ പേഷ്യൻറ്റിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നില്ല. പിന്നെ IT വിദഗ്ധർ പറയുന്ന മറ്റൊരു കാര്യം സർ, ഈ ഡേറ്റ അവർ കവർന്നതായിട്ട് നമുക്ക് യാതൊരു തെളിവുമില്ല. അവർ കവർന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ബ്ലാക്ക് വെബിൽ ഉൾപ്പെടെ അത് പ്രസിദ്ധമാകുന്ന അല്ലെങ്കിൽ അത് വരുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ RCCയുടെ ഒരു ഡേറ്റയും ആ രീതിയിൽ ബ്ലാക്ക് വെബിലൊന്നും ഇതുവരെ അത് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഡേറ്റ ആ രീതിയിൽ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. ഡേറ്റ എൻക്രിപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അല്ലെങ്കിൽ ആ രീതിയിൽ അവർ എടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കാര്യം സർ, ഇ ഹെൽത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, സ്റ്റേറ്റ് ഡാറ്റാ സെൻറ്ററിലാണ് ഇ ഹെൽത്തിൻ്റെ എല്ലാ ഡേറ്റകളും സൂക്ഷിക്കുന്നത്. അതുമാത്രമല്ല, ഈ രീതിയിലുള്ള പ്രൊട്ടക്ഷനുകൾ, ആൻറ്റി വൈറസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ കൃത്യമായിട്ട് ഉറപ്പാക്കിക്കൊണ്ടാണ് ഇ ഹെൽത്തിൻ്റെ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇ ഹെൽത്തിൽ പരിശോധിക്കുന്ന ഡോക്ടർ വിത്ത് ദ പെർമിഷൻ ഓഫ് പേഷ്യൻറ്റ്, പേഷ്യൻറ്റിൻ്റെ അനുവാദത്തോടെ ഡോക്ടർക്കും മാത്രമേ, ആ രണ്ട് വ്യക്തികൾക്ക്, പേഷ്യൻറ്റിനാണ് അതിൽ പൂർണ്ണ അധികാരം, അത് പേഷ്യൻറ്റിൻ്റെ അനുവാദത്തോടെ ഡോക്ടർക്കും ഈ ഡീറ്റെയിൽസിലേക്ക് കാണാൻ കഴിയും. മറ്റൊരാൾക്കും ഒരു വ്യക്തിയുടെ മറ്റു വിവരങ്ങൾ, സ്വകാര്യമായ വിവരങ്ങൾ, രോഗവിവരങ്ങൾ കാണാനായിട്ട് കഴിയുന്നതല്ല. ശ്രീ APL കുമാർ.
സാർ, ഒരു വ്യക്തിയുടെ ആരോഗ്യ വിവരം എന്ന് പറയുന്നത് തീർത്തും സ്വകാര്യമാണ് സാർ. അതുകൊണ്ട് തന്നെ വികസിത രാജ്യങ്ങളിലൊക്കെ അത് പ്രൊട്ടക്റ്റഡ് ആണ് ഹെൽത്ത് ഇൻഫർമേഷൻ. അത് നിയമം മൂലമാണ് സാർ അമേരിക്ക പോലെ രാജ്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ളത്. സാർ, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് യാതൊരു സുരക്ഷയുമില്ല എന്നാണ്. ആർ സി സിയുടെ കാര്യം മാത്രമാണ് പുറത്തു വന്നത്, മറ്റ് ഹോസ്പിറ്റലിലെ കാര്യം നടന്നിട്ടുണ്ടോ എന്ന് പോലെ അന്വേഷിക്കാനുള്ള സംവിധാനം ഉണ്ടോ എന്നെനിക്കറിയില്ല സാർ. മറ്റ് ഹോസ്പിറ്റലുകളും അത്തരം സംവിധാനങ്ങളിൽ എന്തെങ്കിലും നടന്നോ എന്ന് പരിശോധിക്കുവാനും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിയമം കൊണ്ടുവന്നുകൊണ്ട് ഇത് നേരിടാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കുമോ എന്നുള്ളതാണ്. സാർ, ബഹുമാനിയായ അംഗം പറഞ്ഞതുപോലെ ലാഘവത്തോടെ അല്ല ആരോഗ്യവകുപ്പ് ഇത് കാണുന്നത്. നമ്മൾ കാണേണ്ടത് ആർ സി സിയിൽ ഈ ഒരു ഡേറ്റ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ, ഒരു പേഷ്യൻറ്റിൻ്റെ പരിശോധനയുടെ ഡേറ്റ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല ഒരു സിസ്റ്റത്തിൽ. ഉടനെ തന്നെ അവിടെ പരിശോധന ഉണ്ടായി സാർ, എന്തുകൊണ്ട് ഡേറ്റ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത്. അവിടെയാണ് ചില സിസ്റ്റത്തിൽ ചില പി സികളിൽ ആ രീതിയിൽ ഒരു ഡേറ്റ എൻക്രിപ്ഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ നാല് സെർവറുകൾ, അത് ഈ കമ്പനികളുമായിട്ട് ജി കമ്പനിയും വേരിയൻ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ നാല് സെർവറുകളാണ് സാർ ആ രീതിയിൽ അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പരമപ്രധാനമായിട്ടുള്ള കാര്യം, ആർ സി സി പോലെ ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥാപനത്തിൽ അതിൻ്റെ മേജർ കമ്പ്യൂട്ടർ സിസ്റ്റത്തെ തൊടുവാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് സാർ അതിന് കാരണം. ഫയർവോൾ ഉൾപ്പെടെ മറ്റ് സുരക്ഷിത സംവിധാനങ്ങൾ ആർ സി സിയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അത് മാത്രമല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇപ്പോൾ എയിംസ് പോലെയുള്ള സ്ഥാപനങ്ങൾ, രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ് എയിംസ്. ഡൽഹി എയിംസിൽ ഒരു മാസമാണ് സാർ ടോട്ടൽ ഷട്ട്ഡൗൺ ഉണ്ടായത്. നമ്മൾ ചെയ്തത് ഈ ഡേറ്റ ബാക്കപ്പ് ഉണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ള ബാക്കപ്പ് ഉണ്ടായിരുന്നു. ആറ് ദിവസത്തിന് ആറാമത്തെ ദിവസം വീണ്ടും റേഡിയേഷൻ, മറ്റൊരു സംവിധാനത്തെ ഇത് ബാധിച്ചിട്ടില്ല, റേഡിയേഷൻ ആറാമത്തെ ദിവസം പുനരാരംഭിക്കുന്നതിന് സാധിച്ചു. സർ, ഈ ഒരു സംഭവം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ സൈബർ വിഭാഗം വളരെ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ സൈബർ പോലീസും നടത്തുന്നുണ്ട്. അതോടൊപ്പം ഐ ടി വിദഗ്ധരുടെ നേതൃത്വത്തിൽ എന്തൊക്കെ നടപടികൾ, ആർ സി സി മാത്രമല്ല ഇപ്പോൾ മലബാർ ക്യാൻസർ സെൻ്റർ ഒക്കെ ഉൾപ്പെടെയുള്ള നമ്മുടെ സ്ഥാപനങ്ങളിൽ, മറ്റ് ആശുപത്രികളിൽ, നമ്മുടെ ഡി എച്ച് എസിൻ്റെയും ഡി എംഇയുടെയും കീഴിലുള്ള സ്ഥാപനങ്ങളിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്യണം, നിലവിലുള്ളതിൻ്റെ ഒരു പരിശോധന എന്താണിപ്പോൾ, ഒരു ഓഡിറ്റ് കൂടി നടത്തുന്നതിന് തീരുമാനിക്കുകയും ആ രീതിയിലുള്ള പരിശോധനകൾ നടക്കുകയും ചെയ്യുന്നുണ്ട് സാർ. ശ്രീ സി ആർ മഹേഷ്. സാർ, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യ ഡാറ്റ സ്പ്രിംഗ്ലർ എന്ന സ്ഥാപനത്തിന് നൽകിയത് വിവാദമായിരുന്നു. സാർ, ഇതിനുശേഷം ആരോഗ്യ ഡാറ്റ സംരക്ഷിക്കാൻ സർക്കാർ നടത്തിയ പ്രവർത്തനം വിശദമാക്കാമോ? യെസ് മിനിസ്റ്റർ. സാർ, അതിനുശേഷം എന്നുള്ളതല്ല, ബഹുമാനപ്പെട്ട അംഗം ഞാൻ നേരത്തെ ഇവിടെ ഉത്തരത്തിൽ പറഞ്ഞു, അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഡാറ്റ പോളിസി വളരെ കൃത്യമായി അല്ലെങ്കിൽ ശക്തമായി, ഒരു വ്യക്തിയുടെ പ്രൈവസി എത്രത്തോളം എൻഷുർ ചെയ്യാമോ, രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം അനുസരിച്ചിട്ടുള്ള എല്ലാ പ്രൊട്ടക്ഷനുകളും അല്ലെങ്കിൽ പ്രൈവസി കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഇ ഹെൽത്ത് സംവിധാനത്തിൽ നമ്മുടെ സ്റ്റേറ്റ് ഡാറ്റാ സെൻറ്ററിലാണ് ഈ കാര്യങ്ങൾ സൂക്ഷിക്കുന്നത്. ഇതിലേതെങ്കിലും തരത്തിലുള്ള ഒരു വീഴ്ചയുണ്ടാകുന്നതിന് ഇടയാക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ആർ സി സിയിലും ഇത്തരത്തിലുള്ളൊരു സൈബർ അറ്റാക്ക് തുടങ്ങിയപ്പോൾ തന്നെ നമുക്കത് കണ്ടുപിടിക്കുന്നതിനും അത് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കുന്നതിനും തടയുന്നതിനും നമുക്ക് സാധിച്ചത്. ശ്രീ ടി സിദ്ദിഖ്. സർ, ഗോൾഡ് മൈനും അതുപോലെ ഓയിൽ റിസർവിനേക്കാൾ ഏറ്റവും വലിയ സാമ്പത്തികമായിട്ടുള്ള ഏറ്റവും വലിയ സൗകര്യം കിട്ടുന്ന ഒന്നാണ് ഡാറ്റ എന്നും. സർ, നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഡാറ്റ അതിപ്രധാനമാണ്, മെഡിസിൻ കമ്പനികളുമായി ബന്ധപ്പെട്ടാണ്. സർ, കനേഡിയൻ കമ്പനിക്ക് കിരൺ സർവേ ചോർത്തി നൽകി എന്ന് കാരവൺ മാഗസിൻ റിപ്പോർട്ട് തെളിവ് സഹിതം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. സർ, ഇത് സംബന്ധിച്ചതായിരിക്കുന്ന വല്ല നടപടികളും പ്രൊട്ടക്റ്റ് ചെയ്യാനും അത് റിട്രീവ് ചെയ്യാനും അതിൻ്റെ മേലുള്ള ആക്ഷൻസും വല്ലതും സ്വീകരിച്ചോ? കേരളത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഹെൽത്ത് ഡാറ്റ പ്രൊട്ടക്ഷൻ പ്രൈവറ്റ് മേഖലകളിലും സർക്കാർ മേഖലകളിലും ഉള്ളത് സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ളതായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്? സാർ, ഇത് വളരെ സുരക്ഷിതമായി ഡേറ്റ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സാർ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഞാനിവിടെ പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല, ആർ സി സി നമ്മുടെ മുന്നിലുള്ള ഒരു നല്ല ഉദാഹരണമാണ്. കാരണം ഈ എല്ലാ ആഗോളതലത്തിൽ തന്നെ ഈ രീതിയിലുള്ള റാൻസംവെയർ അറ്റാക്കുകൾ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കുകളിൽ വലിയ സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ പല സ്ഥാപനങ്ങളും ഉണ്ട്. പക്ഷേ കേരളത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഇപ്പോൾ ആർ സി സിയിൽ ഉണ്ടായപ്പോൾ, ഇപ്പോൾ അവിടുത്തെ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ആർ സി സിയിൽ, എനിക്ക് 2010 അവിടെ ഫയർവോൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്.
അപ്പോൾ ആ രീതിയിൽ ഡേറ്റ സംബന്ധിച്ചും പേഷ്യൻ്റെ ഡേറ്റ സംബന്ധിച്ചും ഉള്ള സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അത് പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും സർക്കാർ നടത്തിയിട്ടുണ്ട്. അത് തുടർന്നും അങ്ങനെ തന്നെ ചെയ്യും. ശ്രീ രമേശ് ചെന്നിത്തല. സർ, ഡേറ്റ പ്രൊട്ടക്ഷൻ നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ ഹെൽത്ത് ഡേറ്റ ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. ഈവൻ സുപ്രീം കോർട്ട് ഹാസ് ഗിവൺ സോ മെനി ഡയറക്ഷൻസ് ഓൺ ദാറ്റ്. പക്ഷേ സാർ, ഇന്നിവിടെ ഇതൊരു ചെറിയ ഉദാഹരണം, നമ്മൾ കണ്ടുപിടിച്ചത് കൊണ്ടാണ്. ലോകത്തുള്ള ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് ഏറ്റവും ആവശ്യം ഈ ഇൻഫർമേഷനാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ ഇപ്പോൾ ആർ സി സിയിലെ കാര്യം മാത്രമാണ്. സോ വി ഹാവ് ടു എവോൾവ് എ സിസ്റ്റം ടു പ്രൊട്ടക്ട് ദിസ് ആൻഡ് വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് എ മെക്കാനിസം സോ ദാറ്റ് ദിസ് ഷുഡ് നോട്ട് ബി ഹാപ്പൻഡ് അഗെയിൻ. സാർ, ഇന്ന് കേരളത്തിലെ പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഹെൽത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന സ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ഹെൽത്ത് ഡേറ്റ വാങ്ങിയെടുത്ത് വലിയ വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ അവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ നിർമ്മിക്കുന്നു. അതിലൂടെ ഹ്യൂജ് പ്രോഫിറ്റുകൾ ഉണ്ടാക്കുന്നു. അതിന് വേണ്ടിയിട്ടൊരു മെക്കാനിസം ഉണ്ടാക്കാൻ ഗവൺമെന്റ് തയ്യാറാണ്. സർ, ബഹുമാനായ അംഗം പറഞ്ഞതുപോലെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് ഡേറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഡേറ്റ പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ളത് ഉറപ്പു വരുത്തുന്നതിനും അതിൽ പ്രൈവസി സൂക്ഷിക്കുന്നതിനുമുള്ള സാധ്യമായിട്ടുള്ള എല്ലാ നടപടികളും നിയമപരമായി തന്നെ സർക്കാർ സ്വീകരിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ നമുക്കൊരു ഈ ഒരു അനുഭവത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഒരു ഓഡിറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാ സ്ഥാപനങ്ങളിലും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആ ഒരു ഓഡിറ്റ് നടത്തിക്കൊണ്ട് നിലവിലുള്ള സംവിധാനങ്ങളിൽ, നിലവിലുള്ള ആന്റിവൈറസ് പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളിലും മറ്റ് സംവിധാനങ്ങളിലും കാലോചിതമായിട്ടുള്ള മറ്റെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതുകൂടി പരിശോധിച്ചുകൊണ്ട് ഐ ടി വിദഗ്ധരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അതുകൂടി സ്വീകരിക്കണം എന്നുള്ള ഇത് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു പ്രവർത്തനങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടി നമ്മൾ നടത്തുന്നുണ്ട്. സാർ, ചോദ്യം നമ്പർ 455, ശ്രീ മുരളി പെരുന്നല്ലി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ഉഷ്ണതരംഗം ഔദ്യോഗികമായി സ്ഥിരീകരിച്ച വർഷമാണ് 2024. നിരവധി ദിവസം പല സ്ഥലത്തും ഉയർന്ന താപനില 40 ഡിഗ്രിക്ക് മുകളിലായിരുന്നു. എല്ലാ ജില്ലകളിലും അസാധാരണമായ ചൂട് നിലനിന്നിരുന്നു. അന്തരീക്ഷത്തിലെ ആർദ്രത, ഹ്യൂമിഡിറ്റി വർദ്ധിച്ചതും തീരദേശ സംസ്ഥാനമായ നമുക്ക് കടുത്ത പ്രയാസമാണ് ഉണ്ടാക്കിയത്. ശ്രീ മുരളി പെരുന്നല്ലി. സാർ, ചോദ്യം, കാലാവസ്ഥാ വ്യതിയാനം കാർഷികേതര മേഖലയിൽ വമ്പിച്ച പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന തുകയും നമ്മുടെ സംസ്ഥാനത്ത് നൽകുന്ന തുകയും തമ്മിൽ എന്തെങ്കിലും അന്തരം ഉണ്ടാകുന്നുണ്ടോ എങ്കിൽ അതിൻ്റെ വിശദാംശം നൽകണം. സെൻട്രൽ ഫണ്ട് മറ്റ് സ്റ്റേറ്റുകൾക്കും നമുക്കും കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന തുകയാണോ ചോദിച്ചത്? അതെ അതെ സർ, അത് പ്രത്യേകമായി പരിശോധിക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ വിവരമില്ല. സാർ, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന നാശനഷ്ടത്തിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ ഈ വിഷയം ഗൗരവതരമായി ബാധിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം. സാർ, സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുമല്ലോ. കാരണം ഏലം കൃഷി ഏലമാകെ കരിഞ്ഞു പോയില്ലേ? ഈ വർഷം മാത്രമല്ല, വരാനിരിക്കുന്ന വർഷങ്ങളിൽ അടക്കമല്ലേ ബാധിക്കുക? അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും നമ്മുടെ രാജ്യത്തെയും ലോകത്തെ തന്നെയും വലിയ അതീവ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം. അത് 2023 നേരത്തെ ഏറ്റവും കൂടുതൽ ചൂടുള്ള വർഷം എന്ന് പറഞ്ഞത്. 24 വന്നപ്പോൾ അത് കടത്തി വെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടാകുന്ന അനുഭവം. അതിൻ്റെ കണക്ക് വന്നു കഴിഞ്ഞിട്ടില്ല. ഇതാണ് ലോകത്തിൻ്റെ അവസ്ഥ, ലോകത്താകെ ഉണ്ടാകുന്ന അവസ്ഥ. നമ്മുടെ നാട്ടിലാണെങ്കിൽ 3 ഡിഗ്രി 4 ഡിഗ്രി അതിൽ കൂടുതലും വർധനമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം ഗൗരവമായ പ്രശ്നമായി ഇനിയുള്ള വർഷങ്ങളിലും നാം നേരിടേണ്ടി വരുമെന്നാണ് കാണേണ്ടത്. ശ്രീ കെ യു ജനീഷ് കുമാർ. സർ, മനുഷ്യ വന്യജീവി സംഘർഷം ലോകത്താകെ വർദ്ധിക്കുകയാണ്. വനത്തിനുള്ളിൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നു. ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഔദ്യോഗിക വിശദീകരണം ലഭ്യമാണോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ ഗൗരവമായി തന്നെയാണ് നമ്മുടെ സംസ്ഥാനം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ കൂടി ശാസ്ത്രീയമായ നടപടികൾ അക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു പ്രശ്നം
നമ്മുടെ സംസ്ഥാനത്തിനു മാത്രമായി നിർവഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അത്രയും ഗൗരവമായ സാമ്പത്തിക ബാധ്യത വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കൂടി സഹായം വേണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അത്തരം കാര്യങ്ങളിൽ സഹായിക്കാൻ തയ്യാറാകുന്നില്ല എന്ന ഒരു ദുരവസ്ഥ നിലനിൽക്കുകയാണ്. അത് വെച്ച് നമുക്കെന്താണോ കഴിയുന്നത് അത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ് നാം ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം ഫലപ്രദമായ നടപടികൾ ഇക്കാര്യത്തിൽ നിർവഹിക്കണമെന്ന് തന്നെയാണ് കാണുന്നത്. അത്തരം ചില നടപടികൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ സംസ്ഥാന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ ടി ഐ മധുസൂദനൻ. സർ, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പദ്ധതികളോ സഹായങ്ങളോ ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. സർ, ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് എന്നൊരു വിവേചനം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇത് രാജ്യത്തെ ആകെ ബാധിക്കുന്ന പ്രശ്നമാണ്. അത് കണ്ടുകൊണ്ടുള്ള നടപടികളാണ് കേന്ദ്ര ഗവൺമെൻറിൻ്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടത്. പക്ഷേ നമ്മുടെ അനുഭവം ആ തരത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതുണ്ടാകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചോദ്യോത്തരവ് അവസാനിച്ചിരിക്കുന്നു.